ഇവിടെ ഫയർവുഡ് കിട്ടും, ഒരെണ്ണത്തിന് 10 രൂപയാണ്. അപ്പോൾ കാറ്റ് വരുന്ന നമുക്ക് കാണാൻ പറ്റും, കാരണം അവിടുന്ന് ഇങ്ങനെ ഇല ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വന്നെ കാണാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ ഇവിടെ ഇരുന്ന് ആ പാറയുടെ ഒന്നുമില്ല, നൈസാണ്. എങ്ങനെയുണ്ട്? ഡോർമെട്രിയിൽ ആൾക്കൊന്ന് 100 വെച്ചാണോ മേടിക്കണേ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ സുഖ്വാലി എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു, അതുകൊണ്ട് വെട്ടവും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഒന്നും കാണിക്കാത്തത്. അപ്പോൾ നമുക്കിനി ഇന്ന് ഇവിടുന്ന് ഒരു അരമണിക്കൂർ ട്രെക്കിംഗ് ഉണ്ട് മെയിൻ ആ ഒരു വാലിലോട്ട് എല്ലാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന സ്ഥലം കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഒരു ഡോർമെട്രി സംഭവങ്ങൾ. ഇവിടെ ടെൻറ്റ് അടിക്കാൻ ഒരു സ്പേസ് വരും, പക്ഷേ നമ്മൾ ടെൻറ്റ് കൊണ്ടുവന്ന് ഇവിടെ അടിക്കണമെങ്കിൽ വാടക കൊടുക്കണം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ടെൻറ്റിന് ഒരു 1000 രൂപയാണ് മേടിക്കണേ. അതുപോലെ തന്നെ ഈ ഡോർമെട്രി ഇതാണ്, ഡോർമെട്രിയിൽ ആൾക്കൊന്ന് 100 വെച്ചാണോ മേടിക്കണേ. ഡോർമെട്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡോർമെട്രി അല്ല, തറയിൽ ജസ്റ്റ് തടി അടിച്ചിട്ട് എല്ലാം മാത്രമേ ഉള്ളൂ, അവിടെയാണ് നമ്മൾ കിടക്കണേ. പിന്നെ നമുക്ക് അവിടെ എക്സ്ട്രാ ഇരിക്കാനായിട്ട് ഉണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ ഡോർമെട്രി. ഇവിടെ ഇന്നലെ ഒരു 10-40 പേരുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് നിലത്ത് കിടക്കാനായിട്ട് ഇതുപോലത്തെ മാറ്റും കാര്യങ്ങളൊക്കെ തരും. ഒരു മാറ്റിന് 50 രൂപ വെച്ച് എക്സ്ട്രാ വീഞ്ഞും കൊടുക്കണം. പിന്നെ കമ്പിളിക്ക് കൊടുക്കണം 100 രൂപ. പിന്നെ നമ്മൾ പാത്രം കാര്യങ്ങളൊക്കെ വാടക എടുക്കാൻ പറ്റും. ഇവിടെ ഇതുണ്ട്, ഇവിടെ 2-3 ഉണ്ട്. പാത്രം വാടക എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പാത്രത്തിന് 50 രൂപ, വലിയ പാത്രത്തിന് 100 രൂപ, അങ്ങനെയാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ മെയിൻ അടുക്കള കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ഫുഡും കിട്ടും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ റെൻറ്റിൻ്റെയും കാര്യം. അപ്പോൾ ഇതവിടെയാണ് നമ്മൾ ഇന്നലെ ഫുഡ് ഉണ്ടാക്കിയത്. പിന്നെ ഇതിനകത്ത് നിന്ന് എപ്പോഴും ഇങ്ങനെ വെള്ളം വന്നോട്ടേക്ക് ദൂരി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വെള്ളം വരും. അതുപോലെ വെള്ളം പിടിക്കാൻ വേണം. തണുപ്പൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഇതെപ്പോൾ ഒരു ഇരുന്ന് വെള്ളം വരും. പിന്നെ ഇവിടുത്തെ പട്ടികളെ കണ്ടോ ഇങ്ങനെ വന്നാടാ ഉണ്ടല്ലോ. ഇത് ഇവിടുത്തെ ചെറിയ ഒരെണ്ണം, എൻ്റെ ഇവിടുത്തെ വലിയ ഒരെണ്ണമുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ. ഇവിടുത്തെ തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഡോഗ്സിനില്ല, ഭയങ്കര കൂടാണ്. ഇത് അവിടെ വേറെ അടുത്ത് നിൽപ്പുണ്ട്. ചായക്ക് എത്ര രൂപ ചേട്ടാ? 30 രൂപ അല്ലേ? ഇവിടുത്തെ റെൻറ്റിൻ്റെയും കാര്യങ്ങളും ജസ്റ്റ് ഒരു ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ സുഖു മാനേജിങ് റേറ്റ്. കോട്ടേജ് 1500 രൂപ, ഡോർമെറ്ററി 100 രൂപ, ബ്ലാങ്കറ്റ് സ്വിച്ച് ചെറുതിന് 100 രൂപ, വലിയതിന് 200, പില്ലോയ്ക്ക് 50, ടെൻറ്റിന് 800 രൂപ, ടെൻറ്റ് വിത്ത് 1 സ്ലീപ്പിംഗ് ബാഗ് 2 പേഴ്സൺ 1000 രൂപ ഞാൻ പറഞ്ഞത്. പിന്നെ ഫുഡ് വിത്ത് മീറ്റ് 300, ഓംലെറ്റ് 80, നൂഡിൽസ് 80, ചായക്ക് 30, ബ്ലാക്ക് ടീ 20, കിച്ചൺ യൂസ് ചെയ്യാനായിട്ട് 100 രൂപ വാടക. പിന്നെ യൂട്ടൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങളാണ്, അതിനെല്ലാം സെപ്പറേറ്റ് റേറ്റാണ്. ഇവിടെ ഫയർവുഡ് കിട്ടും, ഒരെണ്ണത്തിന് 10 രൂപയാണ് ഒരു തടിക്ക്. അപ്പം ഇങ്ങനെ ഓരോന്നിനും റേറ്റാണ്. നല്ല റേറ്റ് ഉണ്ട് ഇവിടുത്തെ എല്ലാത്തിനും തന്നെ. പിന്നെ ഇത് ഇവിടെ ഒരു കടയുണ്ട്. ഇവിടുത്തെ കടയിൽ സാധനങ്ങൾക്കെല്ലാം 3 ഇരട്ടി വിലയാണ്. നമ്മളിത് ട്രെക്കിങ് തുടങ്ങാൻ പോകണം. ഇനി അടുത്ത ട്രെക്കിങ് 1/2 മണിക്കൂർ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചാൽ ഇന്നലെ കാണിക്കാന്നുള്ളതാണ്, പക്ഷേ ലൈറ്റ് കുറവാണ്ട് കാണിക്കാത്തതാണ്. അപ്പം ഈ ഒരു വ്യൂ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഇത് ഫുള്ള് ഫ്ലവേഴ്സ് ആയിരിക്കും സീസണിൽ. കാണുന്ന ഓരോ മലകൾക്ക് ഓരോ കളറായിരിക്കും. ഇവിടെ നമുക്ക് കയറി നിന്ന് കുറച്ചൊരു ഹൈറ്റിൽ കാണാൻ പറ്റും. അപ്പോൾ ചിലവരൊക്കെ റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ട്, കാരണം ഇന്ന് ചെറിയൊരു വെയിൽ വന്നു. പിന്നെയും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്താൽ എല്ലാവരും പെടും. എല്ലാവരും സെറ്റായിട്ടാണ് കാണാൻ. കുഞ്ഞിട്ട് തണുപ്പ് എങ്ങനെ ഉണ്ടാ? അത്ര ഒന്നുമില്ല. സിക്കിമിൽ അത്ര തണുപ്പൊന്നും ഇവിടെ ഒരു കാരണവശാലും വരത്തില്ല. ഇന്നലത്തെ രാത്രിത്തെ മഴ നീ കണ്ടായിരുന്നോ? നമ്മൾ ഇന്നലെ ടെൻറ്റും ബുക്ക് ചെയ്തതിൽ മലയാളം വേളി പോയി ടെൻറ്റ് അടിച്ചായിരുന്നെങ്കിൽ പെട്ടേനെ. വീണ്ടും അടുത്ത ട്രക്കിംഗ് ആണ്. ഇതുണ്ടല്ലേ, കാറ്റിനുമ്പോഴത്തേക്കും ഭയങ്കര തണുപ്പടിക്കും, അതാണ് പ്രശ്നമുള്ളൂ. അടുത്ത ട്രക്കിംഗ് ആണ്. വീണ്ടും ഒരു 1/2 മണിക്കൂർ ട്രക്കിംഗ് ഉള്ളതെന്നാണ് പറഞ്ഞത്. നമുക്ക് പെട്ടെന്ന് തന്നെ ആണോ? അപ്പോൾ ഇതുണ്ടല്ലേ, ജനുവരിയിൽ ഇവിടുത്തെ നമ്മൾ ഇച്ചിരി പോകുന്ന ആ ഒരു കിച്ചൺ, ആ ഒരു ഡോർമെറ്ററി ഇങ്ങനെയാണ് ഫുള്ള് മഞ്ഞ് കവേർഡ് ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു മുകളിൽ വേറൊരു വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇതേ കാണാനാണ് നമ്മുടെ അവിടുത്തെ ഡോർമെറ്ററിയും കാര്യങ്ങളും. പിന്നെ ഇവിടെ വേറെ ആളെ മീറ്റ് ചെയ്തിട്ടുണ്ട്. भाई आपका नाम? विकास. कहाँ से है? राजस्थान से. अभी तो कहाँ है वर्क, कहाँ है पोस्टिंग मिला है? പുള്ളി മിലിറ്ററിയിലാണ്, ആസാം ഡിബ്രുഗഡിലാണ് പുള്ളി. ഞങ്ങൾ നേരെ താഴെ നമ്മൾ വണ്ടി വെച്ചപ്പോൾ അവിടെ ഒരു അപ്പാച്ച കണ്ടില്ലായിരുന്നു, ഒരു HP രജിസ്ട്രേഷൻ അപ്പാച്ച. आपका बाइक है वो नीचे में है ना? ഓക്കെ, നൈസ് മീറ്റിംഗ്. അപ്പോൾ ഞങ്ങളോട് ഒരുമിച്ച് ട്രക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരുമിച്ച് ജോയിൻ ചെയ്തതാണ്. അപ്പോൾ രാജസ്ഥാനിൽ എത്തിക്കഴിയുമ്പോൾ വിളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ സുക്കു വാലിയുടെ മേളിൽ നിന്നുള്ളൊരു കിടിലൻ വ്യൂ കാണാൻ പറ്റും. സുക്കു വാലി ശരിക്കും ഓരോ സീസണിൽ ഓരോ രീതിയിലാണ് ഇരിക്കണം. ഇപ്പോൾ ഫുള്ള് പച്ചപ്പാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വിൻ്റർ വരുന്ന കഴിയുമ്പോൾ ഇത് ഫുള്ള് വൈറ്റ് ആയിരിക്കും, ഫുള്ള്
വൈറ്റ് കളർ, അതായത് ഫുള്ള് മഞ്ഞ് മൂടി പൊതഞ്ഞ് കിടക്കും. അപ്പോൾ നമ്മൾ വീണ്ടും താഴത്തോട്ട് ട്രെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ അവിടെ സുക്കു വാലിയാണ്. നമ്മൾ അങ്ങോട്ടാണ്, ആ വയലിയുടെ തൊട്ടടുത്തോട്ടാണ് നമ്മളിനി പോകാൻ പോണേ. ഇതുപോലെ വീണ്ടും ഒരു ഇറക്കവും കാര്യങ്ങളും ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ നേരത്തെ വന്ന പോലത്തെ വ്യൂ തന്നെയാണ് ഈ ഒരു ഏരിയ. അപ്പം താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മഴ നന്നായിട്ട് പെയ്തുകൊണ്ട് തന്നെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തെറ്റിക്കിടക്കുകയാണ്. അപ്പം തെന്നി വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളിന്നലെ കയറി വന്ന സ്ഥലങ്ങളില്ലേ, അതൊക്കെ ഇന്ന് ഇറങ്ങാൻ കുറച്ചുകൂടി പാടാണ്. കാരണം ആ ഒരു കാടിനകത്തോടെ കയറി വന്ന ആ ഏരിയ ഫുള്ള് തെന്നി വഴുക്കലേക്ക് കിടക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ താഴത്തോട്ട് ട്രെക്കിങ് ഇന്നലെ വന്നതിനേക്കാളും ഇരട്ടി ടൈം എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇരട്ടിയില്ലെങ്കിലും ഒരു 2 മണിക്കൂർ അഡീഷണൽ എന്തായാലും എടുക്കും. കിട്ടില്ല വ്യൂ അല്ലേ ഇവിടുന്നുള്ളത്. ഇവിടെയൊക്കെ ഇവിടുന്ന് ആ പൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര കിടിലാണ്. കാരണം മലകൾ ഇങ്ങനെ പൊങ്ങി നിന്ന് ഫുള്ള് കിടക്കുക. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു അരിവ് പോകുന്നുണ്ടോ നീ? പിന്നെ നമ്മളീ പോകുന്ന വഴി അവിടെ ഒരു കുരിശ് കണ്ട, ആ കുരിശിനെ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അവിടെ നല്ല ഭയങ്കര ദൂരത്തിരിക്കണമല്ലോ. ഇപ്പൊ നമ്മൾ ഏകദേശം അതിന്റെ ഒരു പകുതിയോളം എത്തിയിട്ടുണ്ട്. പിന്നെ വിന്ററിലാകുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് വെള്ളം പൊതിച്ച് കിടക്കും, മഞ്ഞൊക്കെ ചാടിയിട്ട്. പിന്നെ ഈ ഇപ്പൊ നമ്മൾ കണ്ട ആ റൂമില്ല, ആ റൂമിന്റെ സൈഡ് ഫുള്ള് ഇങ്ങനെ ഫോട്ടോ കാണിച്ചു തന്നാണ് അവിടുത്തെ ആ ഗൈഡ്, ആ ബ്രോ കാണിച്ചു തന്നാണ്. അവിടെ ഒരു ഫുള്ളായിട്ട് മഞ്ഞ് ചാടി ആ റൂമിന്റെ അവിടെ നിറച്ചും കിടക്കുവാണ്. പിന്നെ ഈ ആ സമയമാകുമ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആയിട്ടെന്ന് തോന്നുന്നു, ഇവിടെ ഒന്നും നിൽക്കില്ല. അതൊരു നവംബർ ഡിസംബർ സമയത്തുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ മേളിൽ നിന്ന് ഇവിടെ കുറച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞില്ല, അതായത് ഇവിടെ ഒരു വ്യൂ ഉണ്ടെന്ന്. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇത് താഴത്തോടെ ഒരു ലേക്ക് പോകുന്നുണ്ട്. അപ്പം എവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നിടാമല്ലേ. ഉണ്ടല്ലോ ഇവിടെ ഇരുന്ന് ആ പാറയുടെ അടി ഒന്നുമില്ല, നൈസാണ്. എങ്ങനെയുണ്ട്? ഇനി ഇതിൻ്റെ അടി ഒരു കേവ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വെള്ള അരുവി ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. ഉണ്ടല്ലേ, ഇതിൻ്റെ ഒക്കെ ഒരു വളവ് ഉണ്ട്, ഇങ്ങനെ ആ ഒരു മലയുടെ ഇങ്ങനെ കൃത്യ ഒരു യു ഷേപ്പിൽ. അതുപോലെ തന്നെയാണ് എല്ലാ മലകളും. ഭയങ്കര ഭംഗിയല്ലേ. പിന്നെ പ്രത്യേകിച്ച് അവിടെ പോയിട്ട് വലിയ കാണാനൊന്നുമില്ല. റിവർ ക്രോസ് ചെയ്യണം അങ്ങോട്ട് പോകണമെങ്കിൽ. ഒരു റിവറിനകത്ത് കുഴപ്പമില്ല, മറ്റേ റിവർ ക്രോസ് ഇച്ചിപ്പാടാന്ന് പറഞ്ഞു. ആണോ? ചെറിയ രീതിക്ക് മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലേ, ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടല്ലേ, ഇതിൻ്റെ താഴത്തോട്ട് ഒന്നുമില്ല, ഇത് ഇങ്ങനെ ഒരു കല്ലിങ്ങനെ സ്ലോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടല്ലേ, ഇങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഇത് കണ്ടൊരു ഇടയ്ക്കൂടെ ഒരു വഴി മാത്രം, ഇട സൈഡിലും വല സൈഡിലും ഫുള്ള് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. നമുക്ക് ആ ഒരു കുരിശിനെ അങ്ങോട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ തൊട്ടടുത്താണ് അതിൽ ബാവയും കുഞ്ഞുകുട്ടിയും കൂടി അതിൽ കയറി പോകുന്നുണ്ട്. ഇത് കണ്ടല്ലേ, ഫുള്ളിങ്ങനെ നിരന്ന പ്ലെയിനാണ്. നമുക്കിവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മളിത് ആ കാണുന്ന ആ ഒരു കോട്ടേജ്, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഇത് കണ്ടല്ലേ, ഫുള്ളിങ്ങനെ മലകളാണ് കിടക്കണേ. അപ്പം ആ ഒരു കുരിശിൻ്റെ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അത് തൊട്ടടുത്താണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു വൈഡായിട്ടൊരു വ്യൂ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് ഈ ഒരു ഏരിയ തന്നെയുള്ള വ്യൂകളൊക്കെ തന്നെയാണ് മുകളിലും കിട്ടുന്നത്. താഴെ വരുമ്പോൾ വേറൊരു വ്യൂ ആണ്, കാരണം ഇങ്ങനെ നിരപ്പായതുകൊണ്ട്. മുകളിൽ നോക്കുമ്പോൾ ഇങ്ങനെ മലകളാണ്. അപ്പം ഇതുണ്ടല്ലേ, കാറ്റൊക്കെ വന്ന് കഴിയുമ്പോൾ ഫുള്ളിങ്ങനെ ആടി ഒലയും കേട്ടോ. ഇടയ്ക്കോട്ടൊരു വഴി മാത്രമേ ഉള്ളൂ. അപ്പം ഇത് അവിടെ സൽമാനും ആഷിഖും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ കാറ്റ് വരും നമുക്ക് കാണാൻ പറ്റും, കാരണം അവിടുന്ന് ഇങ്ങനെ ഇല ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വന്നെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ഇത് കാണുന്ന പോലത്തെ കുഞ്ഞു പക്ഷികളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ, ഈ ഇല്ലിയുടെ ഇടയ്ക്കൂടെ ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെ 2 അരുവി ക്രോസ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. ഇത് ചെറിയൊരു അരുവിയാണ്. അപ്പോൾ ഇതിലേക്ക് നടുക്കൂടെ കല്ല് ഇട്ടിട്ടുണ്ട്, അതുപോലെ പിടിച്ചു പോകാനായിട്ട് വള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു അരുവിയും കൂടി ക്രോസ് ചെയ്യണം, അപ്പുറം വേറെ അരുവിയും കൂടി ക്രോസ് ചെയ്താലാണ് നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പം ഇവിടുത്തേക്ക് ഒരു വെള്ളം കണ്ടില്ലേ, തന്നെ വേണം. അപ്പോൾ ഇവിടുത്തെ ഒരു വെള്ളം ഭയങ്കര ക്ലിയറാണ്. ഇവിടുത്തെ വെള്ളം ഫുള്ളിങ്ങനെ ഉരുളൻകല്ലുകളാണ്, അതുപോലെ ഇട്ടേക്കുന്ന കല്ലുകളും ഉരുളൻകല്ലുകളാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു അരുവിയും കൂടി ക്രോസ് ചെയ്യണമുണ്ട്. ഐസ് ഭയങ്കരമാണ്. ഇപ്പോൾ എൻ്റെ അമ്മോ കാല് മരിച്ചു. അയ്യോ. അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ നിന്നുണ്ട് ഒരു കല്ലിൻ്റെ അങ്ങോട്ട് വന്നത്. ഇത് കണ്ടല്ലോ, ഇവിടെ ഫുള്ള് ഇതുപോലെ ഓരോ ആൾക്കാർ നേരത്തെ വന്നവരുടെ പേരുകളൊക്കെ എഴുതി വെച്ചേക്കുവാണ്. ഇത് കല്ലിലൊക്കെ കൊത്തി വരെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇവിടെ സ്റ്റോൺ ഉണ്ട്. ഇത്തേക്കടെ ഫുള്ളിങ്ങനെ ആൾക്കാർ ഇങ്ങനെ പേരുകൾ എഴുതി വെച്ചേക്കുവാണ്. ഇവിടുത്തെ ആൾക്കാരാണ്. ഇതേലെ ഫുള്ളിങ്ങനെ പെയിൻറ്റിൽ ചെറിയ മഷിയിൽ ഫുള്ള് ഇവിടെ വന്നവരൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു കിടിലം വ്യൂ കിട്ടും. അപ്പം ആ ഒരു കുരിശിൻ്റെ അങ്ങോട്ട് പോയാലും ഏകദേശം സെയിം വ്യൂ തന്നെയാണ്.
കാരണം ഇതൊക്കെ തന്നെയാണ് നമുക്ക് എല്ലായിടത്തും കാണാൻ കിട്ടണത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ അതിനേക്കാളും നല്ലൊരു ആ ഒരു പ്ലെയിൻ ഏരിയയുടെ ഒരു വ്യൂ കാണിച്ചത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടല്ലോ, ഇതാണ് ഈ ഒരു സുക്കോ വാലിയുടെ ഫുള്ള് വ്യൂ. അപ്പം എന്തായാലും ഈ ഒരു സീസണിലൊക്കെ വരുവാണെങ്കിൽ ഈ കാണുന്ന മലകൾ ഫുള്ള് ഓരോരോ കളറിലായിരിക്കും ഇരിക്കുന്നത്. വിൻ്ററിൽ വരുവാണെങ്കിൽ ഇത് ഫുള്ള് വൈറ്റ് ആയിരിക്കും, ഫുള്ള് മഞ്ഞ് വീണ് മൂടി കിടക്കും. ഈ കാണുന്ന പച്ചയ്ക്ക് പകരം അന്നേരം ഫുള്ള് വൈറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു കാണുന്ന ദേ മല കണ്ടില്ലേ, ആ ഒരു മലയ്ക്ക് അപ്പുറത്തോട്ട് ഇനി മണിപ്പൂരിന് പോലെട്ടെ. കാരണം നേരത്തെ തൊട്ട് ഈ ഒരു സുക്കോ വാലിനെ സംബന്ധിച്ച് ഇവിടെ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നാഗാലാൻഡും മണിപ്പൂരും തമ്മിൽ തർക്കം കാര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവർ രണ്ടിടത്തുമായിട്ട് പിന്നെ ഇതൊരു സുക്കോ വാലി അവരാണ് ഇവരാണെന്നൊക്കെ പറഞ്ഞൊരു തർക്കം ഉണ്ടായിരുന്നു. അപ്പം ഇനി കാണുന്ന ആ ഒരു ഭാഗം അപ്പുറത്തെ പാട്ട് അങ്ങോട്ടും പോവും, ഇതിങ്ങനെ ഇങ്ങോട്ടും പോവും. പിന്നെ ഇതിനകത്ത് മെയിനും കണ്ട ആ ഒരു മെയിനൊക്കെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ തന്നെ നാഗാലാൻഡിൻ്റെ പാട്ടാണ്. അപ്പം നമ്മൾ ഓൺ ദ വേ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ നേരത്തെ അവിടെ ഒരു കേവിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, ആ ഒരു കേവിൻ്റെ അങ്ങോട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഈ ഒരു വഴിയാണ് ആ ഒരു കേവിൻ്റെ അങ്ങോട്ട് പോകേണ്ടത്. വോയിസ് നമ്മളാ നേരത്തെ ഇതിൻ്റെ മണ്ടയ്ക്കാണ് നിന്നത്. ഇതാണ് ആ ഒരു കേവ് കണ്ടല്ലേ, ആ ഒരു പാറ ഇങ്ങനെ സ്ലോപ്പായിട്ട് ഇങ്ങനെ വന്നേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ, ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് കല്ലുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഫുള്ള് നമ്മൾ നേരത്തെ കണ്ട പോലെ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ വഴി മേളിലോട്ട് കയറി പോകത്തല്ലേ, അപ്പുറത്തോടെ പോകണ്ടല്ലോ, വട്ടം കയറി പോകാല്ലേ. അപ്പം നമുക്കിനി ഇവിടുന്ന് തിരിച്ച് മേളിലോട്ട് ട്രെക്ക് ചെയ്യാനൊരു 1.5 മണിക്കൂർ എടുക്കില്ലേ, ആ ഒരു കോട്ടേജിൻ്റെ അങ്ങോട്ട്. അവിടുന്ന് പിന്നെ താഴത്തോട്ട് നമ്മൾ വണ്ടി ഇരിക്കുന്ന അടുത്തോടെ നമ്മളൊരു 3 മണി താഴെ എത്തുമായിരിക്കും അല്ലേ. എന്നാൽ പോയേക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പയ്യെ അങ്ങ് വീടുവാണ്. സുക്കോ വാലി നിന്ന് വിട്ട് നേരെ നമ്മൾ കിസാമ വില്ലേജിലോട്ട് പോവുകയാണ്.